ഗുണമേന്മയുള്ള വിദ്യാഭ്യാസത്തിന്റെ പഠന ചെലവുകൾക്ക് കൈത്താങ്ങായി നൽകുന്ന സാമ്പത്തിക സഹായമാണ് സ്കോളർഷിപ്പുകൾ. സാമൂഹികമായും സാമ്പത്തികമായും പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടെ പഠനത്തിൽ മിടുക്കരായവർക്ക് സർക്കാർ സ്വകാര്യ മേഖലകളിൽ നിരവധി സ്കോളർഷിപ്പുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നാം ക്ലാസ് മുതൽ ഉന്നത പ്രൊഫഷണൽ വിദ്യാഭ്യാസത്തിനും ഗവേഷണ പഠനത്തിനും വരെ സ്കോളർഷിപ്പുകൾ ലഭ്യമാണ്. പണമില്ലാത്തതിന്റെ പേരിൽ അർഹരായവർക്ക് പഠിക്കാനുള്ള അവസരം നിഷേധിക്കപ്പെടുന്നില്ല. സ്കോളർഷിപ്പുകൾ ഏതെല്ലാമെന്ന് അറിയുകയും കൃത്യസമയത്ത് അപേക്ഷിക്കാൻ മറക്കാതിരിക്കുകയും ചെയ്താൽ മതി. പഠനം സുഗമമാക്കുന്നതിന് സാമ്പത്തിക സഹായം ആവശ്യമായതിനാൽ സമർത്ഥരായ വിദ്യാർത്ഥികൾ അർഹമായ സ്കോളർഷിപ്പുകളുടെ അവസരങ്ങൾ പ്രയോജനപ്പെടുത്തേണ്ടതാണ്. കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ന്യൂനപക്ഷ സമുദായക്കാർക്ക് പ്രീ മെട്രിക് സ്കോളർഷിപ്പ് ഉണ്ട്. 1 മുതൽ 10 വരെയുള്ള ക്ലാസ്സുകളിൽ പഠിക്കുന്ന പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്കായി കേന്ദ്ര ഗവൺമെന്റിന്റെ സഹായത്തോടെ നടപ്പിലാക്കി വരുന്ന സ്കോളർഷിപ്പാണിത്. 1ാം ക്ലാസ്സിൽ പഠിക്കുന്നവർക്ക് രക്ഷിതാക്കളുടെ വാർഷിക വരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് സ്കോളർഷിപ്പ് നൽകുക. രക്ഷിതാക്കളുടെ വാർഷിക കുടുംബ വരുമാനം 1 ലക്ഷത്തിൽ കവിയരുത്. 2 മുതൽ 10 വരെ ക്ലാസ്സിൽ പഠിക്കുന്നവർക്ക് മുൻവർഷത്തെ വാർഷിക പരീക്ഷയിൽ 50% കുറയാത്ത മാർക്ക് ഉണ്ടായിരിക്കണം. മുൻവർഷം സ്കോളർഷിപ്പ് ലഭിച്ചവർ റിന്യൂവൽ കോളം നിർബന്ധമായും മാർക്ക് ചെയ്യണം. ഒരു കുടുംബത്തിൽ പരമാവധി 2 കുട്ടികൾ മാത്രമേ അപേക്ഷിക്കാൻ പാടുള്ളൂ. നിശ്ചിത മാതൃകയിലുള്ള പൂരിപ്പിച്ച അപേക്ഷകൾ അതത് സ്കൂളിലെ ഹെഡ്മാസ്റ്റർക്കാണ് സമർപ്പിക്കേണ്ടത്. അടുത്തത് ന്യൂനപക്ഷ സമുദായത്തിനുള്ള പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പ്. +1, +2 ബിരുദം, ബിരുദാനന്തര ബിരുദം, PhD എന്നീ കോഴ്സുകൾക്ക് പഠിക്കുന്ന മുസ്ലിം, ക്രിസ്ത്യൻ, ബുദ്ധിസ്റ്റ്, സിഖ്, പാഴ്സി വിദ്യാർത്ഥികൾക്കായി കേന്ദ്ര ഗവൺമെന്റിന്റെ മൈനോറിറ്റി അഫയേഴ്സ് ഏർപ്പെടുത്തി സംസ്ഥാന കോളേജ് വിദ്യാഭ്യാസ വകുപ്പ് മുഖാന്തരം നടപ്പിലാക്കി വരുന്ന സ്കോളർഷിപ്പാണിത്. ടെക്നിക്കൽ, വൊക്കേഷണൽ, ITI, ITC അഫിലിയേറ്റഡ് കോഴ്സുകൾക്ക് പഠിക്കുന്നവർക്കും ഈ സ്കോളർഷിപ്പ് ലഭ്യമാകും. വാർഷിക കുടുംബ വരുമാനം 2 ലക്ഷം രൂപയിൽ കവിയരുത്. മുൻവർഷത്തെ പരീക്ഷയിൽ 50% കുറയാത്ത മാർക്കുണ്ടായിരിക്കണം. ഒരു കുടുംബത്തിൽ 2-ൽ കൂടുതൽ പേർക്ക് ഈ സ്കോളർഷിപ്പിന് ലഭിക്കുകയില്ല. മറ്റ് സ്കോളർഷിപ്പോ സ്റ്റൈപ്പൻഡോ വാങ്ങുന്നവരാകരുത് ഇവർ. പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പുകൾ വർഷാവർഷം പുതുക്കണം. മുന്നോക്ക സമുദായ വിദ്യാർത്ഥികൾക്ക് മെറിറ്റ് സ്കോളർഷിപ്പും ഉണ്ട്. ബിരുദ തലത്തിലും ബിരുദാനന്തര തലത്തിലും പ്രൊഫഷണൽ ഓർ നോൺ പ്രൊഫഷണൽ കോഴ്സുകൾക്ക് പഠിക്കുന്ന മുന്നോക്ക സമുദായത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്കായുള്ള സ്കോളർഷിപ്പാണിത്. സംസ്ഥാന മുന്നോക്ക സമുദായ ക്ഷേമ കോർപ്പറേഷൻ നൽകുന്ന ഈ സ്കോളർഷിപ്പിന് 50% കുറയാത്ത മാർക്കിന് +2 വിജയിച്ചിരിക്കണം. വാർഷിക വരുമാനം ആദായ നികുതി പരിധിക്ക് താഴെയായിരിക്കണം. ദേശീയ നിലവാരത്തിലുള്ള ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി, ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ്, ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ്, നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി, നാഷണൽ ലോ സ്കൂൾ ഓഫ് ഇന്ത്യ തുടങ്ങിയ പ്രമുഖ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെയും പരിഗണിക്കുന്നതാണ്. നാഷണൽ മെറിറ്റ് കം മീൻസ് സ്കോളർഷിപ്പാണ് അടുത്തത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന മിടുക്കരായ വിദ്യാർത്ഥികൾക്ക് SERT നൽകുന്ന സ്കോളർഷിപ്പാണിത്. സംസ്ഥാനതല പ്രതിഭാ നിർണയ പരീക്ഷയിലൂടെയാണ് തെരഞ്ഞെടുപ്പ്. ഹയർ സെക്കൻഡറി തലം വരെ സ്കോളർഷിപ്പ് ലഭിക്കും. ഓൺലൈൻ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അടുത്തത് ടാലന്റ് സെർച്ച് സ്കോളർഷിപ്പ്. യുവ പ്രതിഭകളെ കണ്ടെത്തുന്നതിന് സംസ്ഥാന ഗവേഷണ പരിശീലന കൗൺസിൽ ദേശീയ തലത്തിൽ നടത്തുന്ന പ്രതിഭാ നിർണയ പരീക്ഷയാണിത്. സമർത്ഥരായ 10ാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനത്തിന് പ്രോത്സാഹനം നൽകുകയാണ് ലക്ഷ്യം. ദേശീയ തലത്തിൽ യോഗ്യത 1000 കുട്ടികൾക്ക് പ്രതിമാസം 500 രൂപ വീതം സ്കോളർഷിപ്പ് ലഭിക്കുന്നതാണ്. നാഷണൽ ടാലന്റ് സെർച്ച് പരീക്ഷയുടെ വിജ്ഞാപനം SSCRT, NCERT എന്നീ ഔദ്യോഗിക ഏജൻസികൾ യഥാസമയം പ്രസിദ്ധപ്പെടുത്തും. CH മുഹമ്മദ് കോയൻ സ്കോളർഷിപ്പാണ് അടുത്തത്. ഉന്നത വിദ്യാഭ്യാസം നേടുന്ന വിദ്യാർത്ഥിനികൾക്ക് സംസ്ഥാന കോളേജ് വിദ്യാഭ്യാസ വകുപ്പ് നൽകുന്ന സ്കോളർഷിപ്പാണിത്. സർക്കാർ എയ്ഡഡ് കോളേജുകളിൽ ആദ്യവർഷ ബിരുദ അല്ലെങ്കിൽ ബിരുദാനന്തര കോഴ്സുകളിൽ പഠിക്കുന്ന മുസ്ലിം പരിവർത്തിത ക്രിസ്ത്യൻ വിഭാഗത്തിലെ പെൺകുട്ടികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. പ്രൊഫഷണൽ കോഴ്സുകളിൽ പഠിക്കുന്നവരെയും പരിഗണിക്കും. ബിരുദ കോഴ്സുകളിൽ പഠിക്കുന്ന 3000 പേർക്ക് 4000 രൂപ വീതവും ബിരുദാനന്തര കോഴ്സിൽ പഠിക്കുന്ന 1000 പേർക്ക് 5000 രൂപ വീതവും പ്രൊഫഷണൽ കോഴ്സുകളിലെ 1000 പേർക്ക് 6000 നിരക്കിലുമാണ് വാർഷിക സ്കോളർഷിപ്പ് ലഭിക്കുക. ഹോസ്റ്റൽ സ്റ്റൈപ്പൻഡായി 2000 പേർക്ക് പ്രതിവർഷം 12000 രൂപ ലഭിക്കുന്നതാണ്. യോഗ്യതാ പരീക്ഷയിൽ 50% കുറയാത്ത മാർക്ക് നേടിയിരിക്കണം. വാർഷിക കുടുംബ വരുമാനം 4.5 ലക്ഷത്തിന് താഴെയാകണം. അടുത്തത് ഒറ്റ പെൺകുട്ടിക്കും സ്കോളർഷിപ്പ് ലഭിക്കും. ബിരുദ ബിരുദാനന്തര കോഴ്സുകൾക്ക് പഠിക്കുന്ന കുടുംബത്തിലെ ഒറ്റ പെൺകുട്ടിക്ക് ലഭിക്കുന്ന CBSE സ്കോളർഷിപ്പാണിത്. അതുപോലെ ബിരുദാനന്തര കോഴ്സുകൾ ചെയ്യുന്ന ഒറ്റ പെൺകുട്ടിക്ക് ലഭിക്കുന്ന മറ്റൊരു സ്കോളർഷിപ്പാണ് ഇന്ദിരാഗാന്ധി പോസ്റ്റ് ഗ്രാജുവേറ്റ് സ്കോളർഷിപ്പ്. പട്ടികജാതി പട്ടികവർഗ സ്കോളർഷിപ്പുകളും ഉണ്ട്. പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന സ്കോളർഷിപ്പാണിത്. SSLC 750 രൂപ, +2 TTC പോളിടെക്നിക്കിന് 1000 രൂപ, PG ഡിഗ്രി പ്രൊഫഷണൽ കോഴ്സുകൾക്ക് 2000 രൂപ എന്നിങ്ങനെയാണ് നിരക്കുകൾ. അതത് ജില്ലാ പട്ടികജാതി വികസന ഓഫീസർമാർക്കാണ്
അപേക്ഷ നൽകേണ്ടത്.